തെന്നിന്ത്യൻ സിനിമാ ലോകത്തെ കണ്ണീരിലാഴ്ത്തിക്കൊണ്ടാണ് കന്നഡ നടൻ ചിരഞ്ജീവി സർജ അന്തരിച്ചത്. അന്ന് ചിരഞ്ജീവിയുടെ ഭാര്യയും നടിയുമായ മേഘന രാജ് ഗർഭിണിയാണെന്നുള്ള വാർത്ത ആരാധകരെയും വേദനിപ്പിച്ചു. കുഞ്ഞിന്റെ മുഖം ഒന്ന് കാണാൻ പോലും സാധിക്കാതെ ചിരു യാത്രയായി. പ്രിയതമന്റെ വേർപാടുണ്ടാക്കിയ തീരാവേദനയിൽ കഴിയുകയായിരുന്നു മേഘന. എങ്കിൽ മകൻ റയാന്റെ വരവ് കാര്യങ്ങളിൽ മാറ്റം വരുത്തിയെന്നാണ് നടി ഇപ്പോൾ പറയുന്നത്. കുറച്ചു നാളുകളായി മേഘനയുടെ പേര് ഉയർന്നു വന്നിരുന്ന വാർത്തകൾക്ക് മറുപടിയായി പുതിയ അഭിമുഖത്തിലൂടെ നടി പങ്കുവച്ചിരിക്കുകയാണ്. മേഘന കുഞ്ഞിന് എന്ത് പേരിടുമെന്ന ആകാംക്ഷയിലായിരുന്നു ആരാധകർ. ഒടുവിൽ അതിൻ്റെ അർത്ഥം എന്താണെന്ന് നടി തന്നെ വെളിപ്പെടുത്തുകയാണിപ്പോൾ. അതുവരെ താൻ സങ്കടപ്പെട്ടതിനെല്ലാം മറുപടിയായിട്ടാണ് റയാൻ വന്നത്. രാജാവ് എന്നാണ് റയാൻ എന്ന പേരിൻ്റെ അർത്ഥം. ചിരു മരിക്കുമ്പോൾ 5 മാസം ഗർഭിണിയായിരുന്നു. പിന്നീട് ഓരോ നിമിഷവും ചിരു വീണ്ടും ജനിക്കുമെന്ന മട്ടിൽ ആരാധകരുടെ മെസ്സേജുകളും കമൻറ്റുകളും വന്നിരുന്നു. പ്രസവം കഴിഞ്ഞ് കുഞ്ഞിനെ കയ്യിൽ വാങ്ങിയപ്പോൾ ഞാൻ ഡോക്ടറോട് പറഞ്ഞത് ആൺകുട്ടിയല്ല എന്ന് പറയല്ലേ എന്നാണ്. എന്നെ പറ്റിക്കാനായി ഡോക്ടർ കുറച്ച് സസ്പെൻസ് ഇട്ടു. മോനെ ആദ്യമായി കയ്യിൽ വാങ്ങിയ നിമിഷം താൻ പൊട്ടിക്കരഞ്ഞു പോയെന്നാണ് മേഘന പറയുന്നത്. ജൂനിയർ ചിരു എന്ന് ആരാധക പറയുന്ന അത്രമാത്രം കേട്ടിരുന്നു. മോൻ്റെ ഓരോ ഫോട്ടോയിലും ചിരുവിനെക്കുറിച്ചുള്ള കമൻറ്റുകൾ കാണാൻ പറ്റും. ഫോട്ടോഷൂട്ട് ചെയ്യാനും ഇപ്പോൾ ഇഷ്ടമാണ്. എല്ലാ ദിവസവും എഴുന്നേൽപ്പിച്ച് ചിരുവിൻ്റെ ഫോട്ടോയുടെ മുന്നിൽ കൊണ്ടുപോയി അപ്പയെ കാണിച്ചു കൊടുക്കും. 4-5 മാസം മുതലുള്ള ശീലമാണ് അതിങ്ങനെ. അങ്ങനെയിരിക്കെ ഒരു ദിവസം TVയിൽ ചിരുവിൻ്റെ പാട്ട് കണ്ടതോടെ റയാൻ അപ്പയെ തിരിച്ചറിഞ്ഞു. ഇപ്പോൾ എവിടെ കണ്ടാലും അപ്പ എന്ന് പറഞ്ഞ് അവൻ എക്സൈറ്റഡ് ആവുമെന്നും നടി സൂചിപ്പിക്കുന്നു. മേഘനയുടെയും ചിരുവിൻ്റെയും പ്രണയകഥ ചോദിച്ചാൽ ഒരു സിനിമാ കഥയാണ് നടിക്ക് പറയാനുള്ളത്. 2008 ഫിലിം ചേംബറിൻ്റെ നേതൃത്വത്തിൽ ഒരു ഇവൻ്റ് നടന്നു. അതിനുവേണ്ടി ഡാൻസ് റിഹേഴ്സൽ ചെയ്യുന്നുണ്ട്. അവിടേക്ക് ചിരു കയറി വന്നത് ഇപ്പോഴും മേഘനയുടെ ഓർമ്മയിലുണ്ട്. റിഹേഴ്സലിന് ശേഷം അമ്മയാണ് ചിരുവിനെ എനിക്ക് പരിചയപ്പെടുത്തി തരുന്നത്. ഷേക്ക് ഹാൻഡ് ചെയ്യാൻ നീട്ടിയപ്പോൾ എൻ്റെ കയ്യിൽ നിന്നും ചിരു പിടിവിട്ടില്ല. ചിരുവിന് എന്നോട് എന്തോ ഒരു ഫീലിംഗ് ഉണ്ടെന്ന് ആ നിമിഷം തന്നെ മനസ്സിലായി. പിന്നെ 6 വർഷം പ്രണയിച്ചു. ശേഷം ഒരു മാഗസിനിൽ വാർത്ത വന്നത് കണ്ട് അച്ഛനും അമ്മയും അടക്കം എല്ലാവരും ചിരിച്ചു. പിന്നെയും 6 വർഷം കഴിഞ്ഞായിരുന്നു വിവാഹം എന്ന് നടി പറയുന്നു. ഇനിയുള്ള ജീവിതത്തിൽ മേഘന വിവാഹം കഴിക്കുമോ എന്നറിയാനും ചിലർ കാത്തിരിക്കുകയാണ്. അത്തരത്തിൽ ഗോസിപ്പ് പ്രചരിക്കുന്നവർക്കുള്ള തക്ക മറുപടിയും നടി കൊടുത്തിരിക്കുകയാണ്. അയ്യക്കാറാച്ചൻ്റെയും ക്രിസ്ത്യൻ അമ്മയുടെയും മകളായിട്ടാണ് ഞാൻ ജനിച്ചത്. എല്ലാ മതങ്ങളുടെയും ആഘോഷം വീട്ടിലുണ്ടാവും. ദൈവത്തിൽ വലിയ വിശ്വാസമുള്ള ആളായിരുന്നു. പക്ഷേ ഒരു ദൈവം എന്നെ തുണച്ചില്ല. ദൈവത്തോട് ഞാൻ പിണക്കമാണ്. എന്തിനാണ് എൻ്റെ കുഞ്ഞിനെ അച്ഛനെ കാണാനുള്ള ഭാഗ്യം ഇല്ലാതാക്കിയത്? എല്ലാ സുഹൃത്തുക്കളുടെയും മക്കൾ കൂട്ടുകൂടിയുന്നത് ചിരുവിനോടാണ്. പക്ഷേ മകനോടൊപ്പം കൂട്ടുകൂടാൻ പോയിട്ട് ആ മുഖം കാണാൻ പോലും ചിരുവിനായില്ല. ഇന്നും നാളെയും കുറിച്ച് ചിന്തിക്കരുത്. ഈ മൊമെൻറ്റിലാണ് ജീവിക്കേണ്ടത് എന്ന് ചിരു പറയും. ഇനി റയാൻ്റെ ഒപ്പമുള്ള മൊമെൻറ്റ് മതിയെന്നാണ് മേഘന പറയുന്നത്.